Hello, welcome back. Wishing a very happy new year to all. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞാനൊരു ബട്ടർ ഗാർലിക് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 400 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ പെപ്പർ പൗഡർ, 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളകിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടാട്ടെ, എരിവൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് കുരുമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. ഞാനിപ്പം ഒരു മീഡിയം ഒരു സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതൊരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ മാരിനേഷൻ അത്രയേ ഉള്ളൂ, അതവിടെ മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ 20 മിനിറ്റിന് ശേഷം നമുക്കിതുപോലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് എടുത്തിട്ട് അതിലേക്ക് വറുത്തെടുക്കാം. അപ്പോൾ ചിക്കൻ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മൂടിയൊക്കെ കൂടി ചെയ്യുമ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങൾ നന്നായിട്ട് വേവുകയും ചെയ്തോളൂ. അപ്പോൾ ഒരു സൈഡ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് 2 സൈഡും അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് 2 സൈഡ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കഷ്ണം നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവും, നമ്മൾ മൂടി വെച്ചതുകൊണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മെൽറ്റാകാൻ വിട്ടെടുക്കാം. അത് മെൽറ്റായതിന് ശേഷം അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ അളവിൽ സ്പ്രിംഗ് ഒനിയൻ അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴന്നതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ സോയ സോസ് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് തിളപ്പിക്കായിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർ ഒരു വെള്ളയാകാതിരിക്കാൻ വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ, അത് വേണമെങ്കിൽ ഒഴിവാക്കാം. ചേർത്ത് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട് സെർവ് ചെയ്യാൻ. അപ്പോൾ വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലേക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരു നന്മ നിറഞ്ഞ പുതുവത്സരം ആശംസിക്കുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.